ഓസ്ട്രേലിയ സ്പോൺസർ വിസ മാനദണ്ഡങ്ങളിൽ മാറ്റം, നേഴ്സിംഗ് മേഖലയ്ക്ക് തിരിച്ചടി, IELTS പോയിന്റും വിസ ഫീസും വർദ്ധിക്കും. ഹായ് ഫ്രണ്ട്സ്, മൈ പാത്ത് മൈ ലൈഫിന്റെ പുതിയ അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് മൈ പാത്ത് മൈ ലൈഫ് നൽകുന്ന ടോപ്പിക് ഓസ്ട്രേലിയയിൽ തൊഴിൽ തേടുന്ന നേഴ്സുമാർക്ക് തിരിച്ചടിയായി വന്നിട്ടുള്ള പുതിയ നിയമത്തിന്റെ വിശദാംശങ്ങളാണ്. സ്പോൺസർഡ് വിസ മാനദണ്ഡങ്ങളിൽ മാറ്റം, ആവശ്യമായ പോയിന്റ് നിലയും ഇംഗ്ലീഷ് പ്രാവീണ്യം വർദ്ധിപ്പിച്ചു, കൂടാതെ ഫീസ് കൂട്ടാനും തീരുമാനിച്ചു. ടോപ്പിക്കിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത സുഹൃത്തുക്കളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ആദ്യം ലഭിക്കാനായി ബെൽ ബട്ടൺ അമർത്തുക. കൂടാതെ മലയാളി നേഴ്സുമാർക്ക് OET പരീക്ഷയിൽ റൈറ്റിംഗ് മൊഡ്യൂളിന് വേണ്ട മിനിമം യോഗ്യതയായ B-ഗ്രേഡ് C+ ആക്കി കുറച്ച് പുതിയ ഉത്തരവിറക്കി. 2020 ജനുവരി 28 മുതൽ ഈ നിയമം പ്രാബല്യത്തിൽ വരും. ഈ വീഡിയോയുടെയും നേഴ്സുമാർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്ന ഒഴിവുകൾ സംബന്ധിച്ച വീഡിയോയുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. കൂടാതെ ഈ വീഡിയോയുടെ അവസാനം രണ്ട് വീഡിയോയുടെയും ലിങ്ക് ഈ സ്ക്രീനിൽ കാണുന്ന ഇമേജിൽ നൽകിയിട്ടുണ്ട്. ഉപകാരപ്രദമാകുന്ന വീഡിയോ കാണുക. ഇനി ഇന്നത്തെ ടോപ്പിക്കിന്റെ വിശദാംശങ്ങൾ നോക്കാം. നേഴ്സിംഗ് ഉൾപ്പെടെ വിവിധ തൊഴിൽ മേഖലകളിൽ വിസ സ്പോൺസർഷിപ്പ് ലഭിക്കാൻ ആവശ്യമായ പോയിന്റ് നിലയും ഇംഗ്ലീഷ് പ്രാവീണ്യം വർദ്ധിപ്പിക്കാൻ സൗത്ത് ഓസ്ട്രേലിയ തീരുമാനിച്ചു. നേഴ്സിംഗ്, IT, എഞ്ചിനീയറിംഗ് തുടങ്ങി നിരവധി മേഖലകളിൽ ഈ മാറ്റം ബാധകമാകും. ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യത്തിലും പോയിന്റ് നിലയിലുമുള്ള മാറ്റങ്ങൾക്ക് പുറമെ എല്ലാ വിസകളുടെയും ഫീസ് 10% കൂട്ടാൻ സർക്കാർ തീരുമാനിച്ചു. നേഴ്സിംഗ് മേഖലയെ ബാധിക്കുന്ന IELTS ഉൾപ്പെടെയുള്ള പ്രധാന മാറ്റങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ആദ്യം വിസയ്ക്കാവശ്യമായ പോയിന്റ് നിലയിലെ മാറ്റം. പല തൊഴിൽ മേഖലകളിലും വിസയ്ക്കായി അപേക്ഷിക്കണമെങ്കിൽ 75 പോയിന്റോ 85 പോയിന്റോ വേണം എന്നതാണ് ഏറ്റവും പ്രധാന മാറ്റങ്ങളിൽ ഒന്ന്. നിലവിൽ 65 പോയിന്റ് ആയിരുന്നതാണ് ഇപ്പോൾ 75-85 ഉയർത്തിയിരിക്കുന്നത്. നേഴ്സിംഗ് ഉൾപ്പെടെ ആരോഗ്യരംഗത്തെ വിവിധ തൊഴിൽ മേഖലകളിൽ സ്പോൺസേഡ് വിസ നോക്കുന്നവർക്ക് ഇനി 75 പോയിന്റ് ആവശ്യമാണ്. നേഴ്സിംഗ് വിഭാഗത്തിൽ 75 പോയിന്റ് ആർക്കൊക്കെ ആവശ്യം? മിഡ്വൈഫ്, നേഴ്സിംഗ് പ്രാക്ടീഷണർ, നേഴ്സ് മാനേജർ, രജിസ്റ്റേർഡ് നേഴ്സ്, ഏജ് കെയർ, ചൈൽഡ് ആൻഡ് ഫാമിലി ഹെൽത്ത്, കമ്മ്യൂണിറ്റി ഹെൽത്ത്, ഡിസബിലിറ്റി ആൻഡ് റീഹാബിലിറ്റേഷൻ, മെഡിക്കൽ പ്രാക്ടീസ്, മെന്റൽ ഹെൽത്ത് തുടങ്ങിയ മേഖലകളിലെല്ലാം 75 പോയിന്റ് ഉള്ളവർക്കേ സ്പോൺസർ വിസയ്ക്കായി അപേക്ഷിക്കാൻ കഴിയൂ. ജനറൽ പ്രാക്ടീഷണർ, പീഡിയാട്രീഷ്യൻ, മെഡിക്കൽ ഓഫീസർ, സ്പെഷ്യലിസ്റ്റ് ഫിസിഷ്യൻ, സൈക്യാട്രിസ്റ്റ്, സർജൻ തുടങ്ങിയ മേഖലകളിലെല്ലാം 75 പോയിന്റ് തന്നെയാണ് ആവശ്യം. അതേസമയം നേഴ്സിംഗ് ക്ലിനിക്കൽ ഡയറക്ടർക്ക് 85 പോയിന്റ് ആണ് ആവശ്യം. ഇംഗ്ലീഷ് ഭാഷാ പരിജ്ഞാനം അഥവാ IELTSന് എത്ര പോയിന്റ്? നേഴ്സിംഗ് തൊഴിൽ വിസ ലഭിക്കാൻ ആവശ്യമായ ഇംഗ്ലീഷ് ഭാഷാ മാനദണ്ഡം വർദ്ധിപ്പിച്ചു. നേഴ്സുമാരും ഡോക്ടർമാരും ഉൾപ്പെടെ ആരോഗ്യ മേഖലയിലെ ജോലികളിലെല്ലാം പ്രൊഫിഷ്യന്റ് ഇംഗ്ലീഷ് അഥവാ IELTSലെ എല്ലാ ഘടകങ്ങളിലും 7 പോയിന്റ് വീതമാണ് ഇനി വേണ്ടത്, അല്ലെങ്കിൽ 7.5 ഓവറോൾ പ്രൊവിഷ്യൻ പ്ലസ് ഉണ്ടായിരിക്കണം. പുതിയ 5 വർഷ വിസയായ 491, നോമിനേറ്റഡ് പെർമനന്റ് വിസയായ 190 എന്നിവയ്ക്ക് ഈ മാറ്റം ബാധകമാകും. മിക്ക മേഖലകളിലും സബ് ക്ലാസ് 491 എന്ന വിസയ്ക്ക് മാത്രമേ അപേക്ഷിക്കാൻ കഴിയൂ. സബ് ക്ലാസ് 190 എന്ന പെർമനന്റ് വിസയ്ക്ക് അപേക്ഷിക്കണമെങ്കിൽ കൂടുതൽ കടമ്പകൾ കടക്കേണ്ടി വരും. OET പരീക്ഷയിലെ പുതിയ നിയമം, നേഴ്സിംഗ് മേഖലയിലെ പുതിയ അവസരങ്ങൾ എന്നീ വീഡിയോകൾ കാണാനായി സ്ക്രീനിലെ ഇമേജിനൊപ്പമുള്ള ലിങ്ക് ഓപ്പൺ ചെയ്ത് വീഡിയോ കാണുക. കൂടുതൽ കരിയർ ഇൻഫർമേഷൻസ്, ജോബ് നോട്ടിഫിക്കേഷൻസ് എന്നിവ ലഭിക്കാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ആദ്യം ലഭിക്കാനായി ബെൽ ബട്ടൺ അമർത്തുക. ഒപ്പം ഉപകാരപ്രദമായ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും എത്തിക്കുക.